ഓസ്കാർ പുരസ്കാരത്തിൽ മുത്തമിട്ട എം കീരവാണിയുടെ നാട്ടു നാട്ടു. ഒറിജിനൽ സോങ് വിഭാഗത്തിലാണ് കീരവാണിയുടെ നാട്ടു നാട്ടു എന്ന ഗാനം ഓസ്കാർ പുരസ്കാരം സ്വന്തമാക്കിയത്. SS രാജമൗലി ചിത്രത്തിൽ എം കീരവാണിയും മകൻ കാലഭൈരവയും ചേർന്ന് സംഗീതം നിർവഹിച്ച നാട്ടു നാട്ടു എന്ന ഗാനത്തിനാണ് പുരസ്കാരം. കടുത്ത മത്സരത്തിനൊടുവിലാണ് ദക്ഷിണേന്ത്യൻ ചിത്രമായ RRR പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്നത്. റിഹാന, ലേഡി ഗാഗ, ടൈലർ സ്വിഫ്റ്റ് എന്നിവർക്കൊപ്പമാണ് കീരവാണിയുടെ ഹിറ്റ് ഗാനവും മത്സരിച്ചത്. 2 പതിറ്റാണ്ടായി വിവിധ ഇന്ത്യൻ ഭാഷകളിൽ സൂപ്പർ ഹിറ്റ് പാട്ടുകൾ തീർത്ത് മാറുന്നതിനിടയിലാണ് കീരവാണിക്ക് ഓസ്കാർ പുരസ്കാരം. 20 ട്യൂണുകളിൽ നിന്നും RRR അണിയറ സംഘം ഓട്ടിനിട്ടാണ് ഇപ്പോൾ കേൾക്കുന്ന നാട്ടുവിലേക്കെത്തിയത്. ചന്ദ്രബോസിന്റെ വരികൾ, രാഹുൽ സിപ്ലിഗുഞ്ചിനൊപ്പം ചടുല ഗാനത്തിന്റെ പിന്നണിയിൽ കീരവാണിയുടെ മകൻ കാലഭൈരവനും. ദേവരാഗമടക്കം മലയാളത്തിലും ഹിറ്റ് ഇനങ്ങൾ ഒരുക്കിയ തലമുതിർന്ന സംഗീതജ്ഞനുള്ള അംഗീകാരം തെന്നിന്ത്യക്കാകെ അഭിമാനമാവുകയാണ്. മസാലപ്പടങ്ങളും ഡപ്പാങ്കൂത്ത് പാട്ടും എന്ന പതിവ് ബ്രാൻഡിൽ നിന്നും തെലുങ്കു സിനിമയെ പാൻ ഇന്ത്യൻ തലത്തിലേക്ക് ഉയർത്തുന്നതിൽ SS രാജമൗലിയും കീരവാണിയും ചെലുത്തിയ പങ്ക് ചെറുതല്ല. ഇന്ത്യൻ സിനിമയുടെ തലവര മാറ്റിയ ബാഹുബലിയിലും എം കീരവാണിയുടെ മാന്ത്രിക സംഗീതം ചർച്ചയായിരുന്നു. മഹിഷ്മതി സാമ്രാജ്യത്തിൽ നിന്ന് തെലുങ്ക് സ്വാതന്ത്ര്യ പോരിന്റെ വീരഗാഥ SS രാജമൗലി തീർത്തപ്പോൾ ഹൈലൈറ്റായി ഹൈ പവർ നാട്ടു നാട്ടു എന്ന ഗാനം. 90കളിൽ തെലുങ്കു സംഗീതജ്ഞൻ K ചക്രവർത്തിയുടെ അസിസ്റ്റന്റായി സിനിമാ ജീവിതം ആരംഭിച്ച എം കീരവാണി ചുരുങ്ങിയ കാലം കൊണ്ട് തെന്നിന്ത്യയിലും ബോളിവുഡിലും പാട്ടിന്റെ വസന്തം തീർത്തു. ക്രിമിനൽ, ജിസം, സായ, സുർ, മഗധീര തുടങ്ങി സംഗീതപ്രേമികൾ ആഘോഷിച്ച ഈണങ്ങൾ. മാസ്റ്റർ സംവിധായകൻ ഭരതൻ പ്രണയത്തിന്റെ ദേവരാഗം തീർക്കാൻ വിളിച്ചതും കീരവാണിയെ തന്നെ. നോവൂറുന്ന സൂര്യമാനസവും കോടമഞ്ഞിനൊപ്പം നീലഗിരിക്കുന്നിൽ പെയ്ത പാട്ടുകളും മലയാളത്തിലെ കീരവാണി മാജിക്കുകളായി. 61 വയസ്സിലും മുന്നേറുന്ന ട്രെൻഡുകൾക്കൊപ്പം വിസ്മയമായി കീരവാണി യാത്ര തുടരുകയാണ്. AR റഹ്മാനു ശേഷം ഗോൾഡൻ ഗ്ലോബ് വീണ്ടും രാജ്യത്തെത്തുമ്പോൾ ഇന്ത്യൻ സിനിമാ സംഗീതവും ആദരിക്കപ്പെടുന്നു. 3 ഇന്ത്യൻ ചിത്രങ്ങളാണ് ഇത്തവണ ഓസ്കാർ പുരസ്കാര പട്ടികയിൽ മത്സര വിഭാഗത്തിൽ ഇടം നേടിയത്. അതുകൊണ്ട് തന്നെ വാനോളമായിരുന്നു ഇന്ത്യൻ പ്രതീക്ഷ. മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ വിഭാഗത്തിൽ ഓൾ ദാറ്റ് ബ്രീത്സും മികച്ച ഡോക്യുമെന്ററി ഹ്രസ്വചിത്ര വിഭാഗത്തിൽ ദ എലിഫന്റ് വിസ്പേഴ്സും മത്സരിച്ചു. ഇതിൽ മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ വിഭാഗത്തിൽ ഓൾ ദാറ്റ് ബ്രീത്സിന് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആനയുടെ കഥയുമായി ഇന്ത്യൻ ഓസ്കാറിൽ ഇടം പിടിച്ചു. ആദ്യമായാണ് മികച്ച ഡോക്യുമെന്ററി ഹ്രസ്വ ചിത്ര വിഭാഗത്തിൽ ഇന്ത്യ നേട്ടമുണ്ടാക്കുന്നത്. നെറ്റ്ഫ്ലിക്സിൽ ഈ ചിത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. കാർത്തികി ഗോൾസാവെസ് ആണ് സംവിധായിക. ഉപേക്ഷിക്കപ്പെട്ട 2 ആനകളും അവയുടെ സംരക്ഷകരായ ആദിവാസി ദമ്പതികളും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമാണ് എലിഫന്റ് വിസ്പേഴ്സിന്റെ പ്രമേയം. അമ്മയ്ക്കും ഇന്ത്യക്കും സമർപ്പിക്കുന്നുവെന്ന് വേദിയിൽ സംവിധായിക പ്രഖ്യാപിച്ചു. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.